നമസ്കാരം. വി വൺ മലയാളത്തിൻ്റെ ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, ഈ കോവിഡ് 19 പശ്ചാത്തലത്തിൽ ഒട്ടുമിക്ക ആളുകൾക്കും ജീവിത പ്രാരാബ്ധങ്ങളായി വഴിമുട്ടിയിരിക്കുന്ന സാഹചര്യമാണുള്ളത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് പെട്ടെന്ന് ഒരാവശ്യം വരികയും സാമ്പത്തികമായി സഹായിക്കാൻ തക്ക വഴികളൊന്നും തന്നെ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഈ അവസരത്തിലാണ് വായ്പകൾ ഉപയോഗപ്പെടുത്താൻ സാധാരണക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ മിക്കപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള തുക വായ്പയായി ലഭിക്കാൻ സാധ്യതയില്ല. കാരണം, ഒരു വായ്പ ലഭിക്കുന്നതിന് അത്രത്തോളം സങ്കീർണമായ നടപടിക്രമങ്ങളുണ്ട്. എന്നാൽ സംരംഭങ്ങൾ ആരംഭിക്കുവാനും അതുവഴി ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുമാണ് ആഗ്രഹിക്കുന്നുവെങ്കിൽ 400,000 രൂപ വരെ വായ്പ ലഭിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ഈ ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഈ വീഡിയോ ഒന്ന് ആദ്യമേ ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് പോകാം. സംരംഭങ്ങൾ ആരംഭിക്കുവാനും അതുവഴി ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് 400,000 രൂപ വരെ ധനസഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ വഴിയാണ് ഈ ഒരു വായ്പ ലഭിക്കുന്നത്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അറിയിച്ചിരിക്കുന്നതും അനുസരിച്ച് 100,000 രൂപ വരെയുള്ള വായ്പകൾക്ക് ഈട് നൽകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ 100,000 മുകളിൽ മൂലധനം ആവശ്യമായി വരുന്ന സംരംഭമാണ് നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ സംരംഭത്തിൻ്റെ പൂർണ്ണ പ്ലാനും പ്രൊജക്റ്റും ബന്ധപ്പെട്ട അനുബന്ധ രേഖകളും വിവരങ്ങളും കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഓഫീസിൽ എത്തിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ആവശ്യമുള്ള തുക നമുക്ക് വായ്പയായി ലഭിക്കുന്നതാണ്. വ്യവസായ മേഖലയ്ക്കായി ഏകദേശം 2,450 കോടി രൂപയാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഈ വർഷം ചെലവ് കരുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ കൂടുതലായി വ്യവസായ മേഖല മെച്ചപ്പെടുത്താനായി 1,000 കോടി രൂപയിലധികം വായ്പയും നൽകാനാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. വായ്പകളെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ തീർക്കാൻ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെടുകയോ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു ലോണിനായി അപേക്ഷിക്കുമ്പോൾ ബാങ്കിലുള്ള പ്രൊസീജിയർ പോലെ വളരെയധികം പ്രൊസീജിയർ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത്, വളരെ എളുപ്പത്തിൽ തന്നെ വ്യാവസായിക ആവശ്യത്തിന് ഈ ലോൺ ലഭിക്കുന്നതായിരിക്കും. നേരിട്ട് ജില്ലാ തലങ്ങളിലുള്ള കോർപ്പറേഷൻ ഓഫീസുകളിൽ നിന്ന് പെട്ടെന്ന് തന്നെ ലോൺ സാധ്യമാകുന്നതാണ്. www.kfc.org എന്ന വെബ്സൈറ്റിൽ പോയി ഏതു തരത്തിലുള്ള ലോണാണ് വേണ്ടത് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വിവരങ്ങൾ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ ഈ ഒരു വീഡിയോയുടെ സംശയങ്ങളും നിങ്ങൾ കമൻ്റായി അറിയിക്കാം. എന്തായാലും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോ ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നു.